എല്ലാവർക്കും മരിയ ഹോംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 9 സെന്റ് സ്ഥലത്തായി 2300 സ്ക്വയർ ഫീറ്റിൽ കോതമംഗലം കുത്തുകുഴി എന്ന സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു അടിപൊളി ഇരുനില വീടാണ്. വീടിന്റെ മറ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് തിരിച്ചു വരാം. ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയ മുറ്റത്ത് 2-3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന സ്പേസും കൂടാതെ ഒരു കാർ പോർച്ചും വരുന്നുണ്ട്. ഇനി വീടിനകത്തേക്ക് വരുമ്പോൾ വലതുവശത്തായി വിശാലമായ ഒരു വിസിറ്റിംഗ് ഏരിയയും വിസിറ്റിംഗ് ഏരിയയോട് ചേർന്ന് മനോഹരമായ ഒരു ഹാളും 4 ബെഡ്റൂംസും 4 അറ്റാച്ച്ഡ് വാഷ്റൂംസും ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയയുമാണ് ഉള്ളത്. ഈ സൗകര്യങ്ങളെല്ലാം ഉള്ള ഈ വീടിന് വരുന്ന വില 79 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. 90% ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.